ഓരോ ദിവസം കഴിയുന്തോറും ദിലീപിന് കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നുള്ള കേസിൽ ദിലീപിന്റെയും കൂട്ടുപ്രതികളുടെയും മുൻകൂർ ജാമ്യാപേക്ഷ വീണ്ടും മാറ്റിയെന്നുള്ള വാർത്തയായിരുന്നു പുറത്തു വന്നത്. ദിലീപ് ഹാജരാക്കിയ ഫോണുകൾ ആലുവ മജിസ്ട്രേറ്റിന് കൈമാറാനും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ആലുവ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഈ ഫോണുകൾ അന്വേഷണ സംഘത്തിന് കൈപ്പറ്റാമെന്നായിരുന്നു കോടതി പറഞ്ഞത്. ഫോണിനെ കേന്ദ്രീകരിച്ചുള്ള വാദമായിരുന്നു ഇന്നലെയും കോടതിയിൽ നടന്നത്. നിലവിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കോളുകൾ ചെയ്യാൻ ഉപയോഗിച്ച ഫോണാണ് ദിലീപ് കയ്യിൽ ഇല്ല എന്ന് പറയുന്നത്. ദിലീപ് അങ്ങനെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഫോൺ എന്ന് പറയുന്നതിൽ നിന്നും പോയിരിക്കുന്നത് 2000-ൽ പരം കോളുകളാണ്. 2021 ജനുവരി മുതൽ 2021 ഓഗസ്റ്റ് വരെയാണ് ദിലീപ് ഈ ഫോൺ ഉപയോഗിച്ചത്. അതിൽ നിന്നും 2000-ൽ പരം കോളുകൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് അറിയില്ല എന്നും മാത്രമല്ല അതിൽ നിന്നും ഒരു താരത്തെ മാത്രം 50-ൽ തവണ വിളിച്ചിട്ടുണ്ടെന്നും എന്നാൽ അയാൾ ഫോൺ എടുത്തിട്ടില്ലെന്നുമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഒരു താരത്തെ മാത്രം ഇങ്ങനെ വിളിക്കേണ്ട ആവശ്യം എന്താണെന്ന് കോടതിക്ക് ചോദിക്കാൻ കഴിയില്ല. അത് ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ ആ താരം മറ്റന്നാൾ കോടതിയിലെത്തി കഴിഞ്ഞാൽ അത് വലിയൊരു തെളിവാകും. എന്തിനാണ് ദിലീപ് വിളിച്ചതെന്നാകും താരത്തിന്റെ വെളിപ്പെടുത്തൽ. ചിലപ്പോൾ അത് രഹസ്യമൊഴിയായിരിക്കാം എന്നും റിപ്പോർട്ടുകളുണ്ട്. 1, 3, 7 ഫോണുകളാണ് ദിലീപ് കോടതിയിൽ അറിയിച്ചത്. 7 വർഷമായി ഉപയോഗിച്ചെന്ന് പറഞ്ഞ് സുരാജ് കൈമാറിയത് ഈ അടുത്ത് മാത്രം ഉപയോഗിച്ച ഫോണാണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ അറിയിച്ചിരുന്നു. CDR പരിശോധിച്ചപ്പോഴാണ് ഫോണിന്റെ കാര്യത്തിൽ സുരാജ് കള്ളം പറയുകയാണെന്ന് മനസ്സിലായത്. കേസിൽ ക്രമനമ്പർ പ്രകാരം 3-ാമതുള്ള ഫോൺ നിർണായകമാണ്. അതും കാണാനില്ല എന്നാണ് ദിലീപ് പറയുന്നത്. ക്രമനമ്പർ 1 രേഖപ്പെടുത്തിയ 9995676722 നമ്പറിൽ ഉപയോഗിച്ച ഫോൺ 23-1-2021 മുതൽ 31-8-2021 വരെ ഉപയോഗിച്ചിരുന്നതാണ്. 221 ദിവസം ഫോൺ ഉപയോഗിച്ചതിന്റെ CDR പോലീസിന്റെ കയ്യിലുണ്ട്. ഈ സാഹചര്യത്തിൽ അടുത്ത കാലത്ത് ഉപയോഗിച്ച ഫോൺ ഇല്ല എന്ന് എങ്ങനെയാണ് പറയാനാകുക? ക്രമനമ്പർ 1 രേഖപ്പെടുത്തിയ ഫോണിൽ 2075 കോളുകളുണ്ട്. ഈ ഫോണും ഇല്ല എന്നാണ് പറയുന്നത്. 23-1-21 മുതൽ 20-12-21 വരെയുള്ള കോളുകളാണ് CDR പ്രകാരം ക്രമനമ്പർ 3 ഫോണിലുള്ളത്. 3 ക്രമനമ്പർ 12,000 കോളുകൾ എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. മുൻകൂർ ജാമ്യം അനുവദിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ അന്വേഷണവുമായി സഹകരിക്കണമെന്നത് പ്രധാനമാണ്. കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞാൽ ദിലീപിന് സഹകരിക്കാതിരിക്കാൻ കഴിയില്ലെന്നുള്ള നിലപാടിലാണ് പ്രോസിക്യൂഷൻ. ഗൂഢാലോചന നടന്നുവെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന നിരവധി തെളിവുകൾ പ്രോസിക്യൂഷന്റെ കയ്യിലുണ്ട്. ഇവ പ്രോസിക്യൂഷൻ കോടതിയെ കാണിച്ചു. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ അടിസ്ഥാനമാക്കിയുള്ള തുടരന്വേഷണം 1 മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് വിചാരണ കോടതി അറിയിച്ചിട്ടുണ്ട്. 6 മാസം വേണമെന്നുള്ള അന്വേഷണ സംഘത്തിന്റെ ആവശ്യം നിരസിച്ചാണ് എറണാകുളം സ്പെഷ്യൽ അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ്. ഇതിനെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിച്ചേക്കും. തുടരന്വേഷണം ചൂണ്ടിക്കാട്ടി വിചാരണ പൂർത്തിയാക്കാൻ 6 മാസം കൂടി ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. ഇതും വിചാരണ കോടതി പരിഗണിച്ചു. പ്രോസിക്യൂഷൻ ഈ ഹർജി നൽകുന്നതിന് 1 മാസം മുൻപ് തുടരന്വേഷണം ആരംഭിച്ചതാണ്. 2 മാസം തുടരന്വേഷണത്തിന് ലഭിക്കുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രഹസ്യ വിചാരണ നടക്കുന്ന സാഹചര്യത്തിൽ തുടരന്വേഷണത്തിലും രഹസ്യ സ്വഭാവം പുലർത്തണമെന്ന് കോടതി അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചു. സാക്ഷികളുടെ വ്യക്തിവിവരങ്ങൾ ഉൾപ്പെടെ സംരക്ഷിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ ഈ കേസിലും ബാധകമാണ്. 1 മാർച്ചിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. You are watching me on metromatinee.com. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.